ഗൈസ്, ഹയാസേവിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഹയാസേവിയറിയിലെ കൊണിയൂറുകളെയാണ്. ലെറ്റ്സ് ഗോ. ഗൈസ്, ഇന്ന് ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ നമ്മുടെ വീട്ടിൽ ആദ്യം വന്ന കൊണിയൂറിനെയാണ്. ഇതാണ് സാധനം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഗ്രീൻ ചീക്ക് കൊണിയൂറാണിത്. ഗ്രീൻ ചീക്ക് ഇന്ന് രാവിലെ വന്ന ഒരുമാതിരി ഇരിക്കുന്നത്. അടുത്ത കൊണിയൂറിനെ ഞാൻ കാണിച്ചു തരാം. പൈനാപ്പിൾ കൊണിയൂറാണ് ഗൈസ്. ഇപ്പോൾ നമ്മൾ കണ്ടിട്ട് വലുതായിട്ട് ഭയങ്കര പേടിച്ചിരിക്കുകയാണ്. ഇത് 2 ദിവസം കഴിയുമ്പോൾ നമ്മളുമായിട്ട് ഇണങ്ങും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ സൺ കൊണിയൂർ. ഇതിപ്പോൾ നമ്മളെ അടുത്ത് ഭയങ്കര ഇണക്കമൊക്കെയാണ്. ഒറ്റം പോയിരിക്കുക. ക്യാമറ കണ്ടപ്പം പേടിച്ചു പോയി. ഇതാണ് നമ്മളുടെ ഞങ്ങൾ ആദ്യമായിട്ട് മേടിച്ച ഒരു കൊണിയൂറാണ് സൺ കൊണിയൂർ. അപ്പോൾ നമ്മൾ ക്യാമറയൊക്കെ കാണിച്ചപ്പോഴേക്കാണ് ചെറുതായിട്ടൊക്കെ കടിക്കാൻ നിൽക്കുക. കടിക്കുന്നാടാ മൊത്തം കടിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ കടിക്കാനാണെന്ന് വിളിക്കുന്നത്. നല്ല ഇണക്കമുണ്ട്. പാവം പേടിച്ചിരിക്കുക. പിന്നെ ഇതാണ് അടുത്ത കൊണിയൂർ. ഇതാണ് കടിച്ചു തന്ന ഗൈസ്. ഇത് എന്തോ തീറ്റയെങ്ങാണ്ടാണ് കടിച്ചത്. ഇപ്പം നമ്മളിതിനെ വിളിക്കുന്നുണ്ടോണേ. സണ്ണു ബാ, സണ്ണു ബാ, സണ്ണു ബാ, ബാ ബാ ബാ, സണ്ണു ബാ, സണ്ണു ബാ, സണ്ണു ബാ, സണ്ണു ബാ, ബാ ബാ ബാ. ഇപ്പം നോക്കോ, ഇപ്പം ഗൈസ്, ഇതാണ് ഞാൻ ഇവർക്ക് കൊടുക്കുന്നത് സൺഫ്ലവർ സീഡ്. ഇപ്പം നോക്കൂ, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കഴിക്കും. എന്ത് കൊടുത്താലും നമ്മളെ കയ്യിൽ നിന്നാണ് മേടിച്ച് കഴിക്കുന്നത്. നമ്മളെ അടുത്ത് അത്രയും സ്നേഹമാണ്. നമ്മളൊന്നും ചെയ്യത്തില്ലെന്നുള്ള, നമ്മളൊന്നും ചെയ്യരുത്. നമ്മളിപ്പോൾ ഒരു സൺകൊണിയൂറിനെയോ ഏത് കൊണിയൂറിനെയോ മേടിച്ചാലും നമ്മളതിനെ ഒരു 2 ആഴ്ച അതിനെ പേടിപ്പിക്കാതെ കൊണ്ടുപോകണം. എന്ന് വെച്ചാൽ ചുമ്മാ നമ്മളിങ്ങനെ ശബ്ദമൊന്നും ഉണ്ടാകല്, ഇങ്ങനെയായിട്ട് കുത്തലും അടിക്കുകയോ ഒന്നും ചെയ്ത്. ഇങ്ങനെയാണെങ്കിൽ നമ്മളത് ഇറങ്ങാൻ സാധിക്കില്ല. നമ്മളിപ്പോൾ ഇതേപോലെ കൊടുത്താൽ ഒരു 7-8 മാസം കഴിയുമ്പം നമ്മളെ കയ്യിലൊക്കെ ഇരിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കോക്ടെയിലിനെ ഞാൻ കാണിച്ചു തരാം. ഞങ്ങളെ വീട്ടിലെ കോക്ടെയിൽ ഇതാണ്. ഇതിപ്പം ചിക്സാണ്. വലിയ പ്രായമൊന്നും ആയിട്ടില്ല. ബോക്സിൽ നിന്ന് ഇറങ്ങിയിട്ട് 1 മാസമായി കാണും. രണ്ടുപേരും ഒന്ന് നോക്കിയിരിക്കുന്നുണ്ടോ? അപ്പൊ ഇവരെ ഇട്ടേക്കുന്ന വലിയ കേട്ടിലാണ്. ഞാൻ കുറച്ചു മുമ്പ് കാണിച്ചു തന്നായിരുന്നു നമ്മളെ പൈനാപ്പിളിനെയും ഗ്രീൻ ചീക്ക് കൊണിയൂർ. അതൊക്കെ ഇപ്പൊ ഞങ്ങൾ ഒരു കൂട് അടിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അവരെ ഇടാൻ പറ്റത്തില്ല. വലിയ മഴ സീസണൊക്കെ ആയതുകൊണ്ട് ഇവരൊക്കെ തണുപ്പടിച്ചാൽ ശരിയാവത്തില്ല. തണുപ്പൊക്കെ അടിക്കും. അത് തണുപ്പടിക്കാതിരിക്കാൻ ഞങ്ങളൊരു ഷീറ്റ് പണിയുന്നുണ്ട്. അത് ഷീറ്റ് റെഡി ആവണം, എന്നിട്ടേ ഞങ്ങൾ അവരെ ഇടും. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് സൺ കൊണിയൂറിൻ്റെ ബോക്സ് കാണിച്ചു തരാം. ഇതാണ് സൺ കൊണിയൂറിൻ്റെ ബോക്സ്. കൊണിയൂറിനെ വീഡിയോപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബോക്സ് മേടിച്ചിരിക്കുന്നത്. നിങ്ങൾ സൺ കൊണിയൂറിനെ വീഡിയോപ്പിക്കുകയാണെങ്കിൽ ഈ ബോക്സ് തന്നെ മേടിക്കേണ്ടി വരും. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഇരിക്കും അതിൻ്റെ അകം ഭാഗം. ഏണി വച്ചേക്കുക അവർക്ക് ഇറങ്ങി വരാനും കയറി പോകാനും ഒക്കെ.
വേണ്ടിയിട്ടാണ് 2 ബോക്സ് മേടിച്ച് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇതിപ്പം 2 ബോക്സിലും ഉണ്ട് നമ്മളെ ഏണി. കയറിപ്പോലുള്ള ഹോളാണ് അവർക്ക്, കാണാൻ പറ്റുന്നില്ല. ഇതിലെ കൂടെ ആണ് അവർ കയറി പോകുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ. സണ്ണു സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. സണ്ണു സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. സണ്ണു അല്ലേ കോക്കു പറ. കോക്കു പറ. കോക്കു സബ്സ്ക്രൈബ് ചെയ്യാൻ. നമ്മളെ കോക്കു ആണ് പറഞ്ഞിരിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതിന്റെ കമന്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ എഴുതുന്നതായിരിക്കും. നമ്പർ കണ്ടാൽ നിങ്ങൾ വിളിക്കുക. ഇനി ഞാൻ കൊണിയൂർക്കുള്ള ഫുഡ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കൊണിയൂറിന് ഞാൻ കൊടുക്കുന്ന ഫുഡ്, സൺഫ്ലവർ സീഡ്. ഇത് നമ്മളെ അക്വേറിയത്തിലും ഇത് മേടിക്കാൻ കിട്ടുന്നതായിരിക്കും. ഞങ്ങൾ പയർ മുളപ്പിച്ച് കൊടുക്കാറുണ്ട്. ഇങ്ങനെയാണ് നിങ്ങൾ പയർ മുളപ്പിക്കുന്നതെങ്കിൽ മുളപ്പിക്കുക. ഒരു ഇതേപോലത്തെ ഒരു ട്രേ എടുത്ത് അതിനകത്ത് ആദ്യം ഒരു ദിവസം ഇതേപോലത്തെ വലിയ ടിന്നിൽ പയർ ഇട്ട് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചിട്ട് അടുത്ത ദിവസം ഇതേപോലത്തെ ഇതിനകത്ത് എടുത്തിട്ടിട്ട് മുളപ്പിക്കണം. അടുത്ത ദിവസം ആകുമ്പോൾ ഇത് മുളയ്ക്കും. അപ്പോൾ എന്നിട്ട് നടുക്കൊരു ഇത് വെക്കണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു തുണി എടുത്ത് പിന്നെ മണ്ടയിലിടണ്ടല്ലോ. ഇതാണ് ഇതിൻ്റെ സീഡ്, കാണിച്ചു തരാം. ഇതാണ് സീഡ്, അങ്ങനെ ഇരിക്കും. ഇത് സൺഫ്ലവറും ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിനകത്ത് എന്തൊക്കെയാണോ ഉള്ളത്. സൺഫ്ലവറിൻ്റെ അരിയും മത്തങ്ങയുടെ അരിയും കോണിൻ്റെ അരിയും ചോളത്തിൻ്റെ അരിയും ഗോതമ്പും പിന്നെ ചുമന്ന എന്തോ ഒരു സാധനമുണ്ട്, അത് എന്തോന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. കാണിച്ചു തരും. ഇത് ബീക്സ് എന്ന് പറയുന്ന ബീക്സിയിൽ കിട്ടുന്നതായിരിക്കും. ബീക്സിൽ നിന്നാണ് ഞങ്ങൾ ആഫ്രിക്കൻസിൻ്റെ കേജൊക്കെ മേടിക്കുന്നത്. അതിൽ ട്രാവലിംഗ് കേജ് കാണും, പിന്നെ ചെറിയ കേജുകൾ കാണും. നിങ്ങൾ കൊണിയൂറുകളെ ഇടുന്നെങ്കിൽ ഇതുപോലത്തെ വലിയ കേജിലാണ് നിങ്ങൾ ഇടേണ്ടുള്ളത്. ഇതാ ഇതുപോലെ ഇരിക്കുന്ന വലിയ കേജിലാണ് നിങ്ങൾ ഇടേണ്ടുള്ളത്. ഇതാണ് ഇവർക്ക് കൊടുക്കുന്ന ഫുഡ്. ഡെലി നേച്ചർ കണ്ട, സൺകൊണിയൂറിൻ്റെയും കോക്ടെയിലിൻ്റെയും പടം കണ്ട. ആഫ്രിക്കൻസിൻ്റെ ചുമ്മാ അവർ കൊടുത്തിരിക്കുന്നത്, പക്ഷെ ആഫ്രിക്കൻസിന് കൊടുക്കുന്നതല്ല. ഇത് ആഫ്രിക്കൻസിനും കൊടുക്കാം, വേറെ ഉണ്ട്, ആഫ്രിക്കൻസിന് വേറെ ഉള്ളതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിപ്പോൾ കാലിയാണ്, നിറഞ്ഞിരിക്കുന്നത് ഞാൻ കാണിച്ചില്ല. അതിൽ നിന്ന് ഇതിനകത്തോട്ട് മാറ്റിയിട്ടേക്കാണ്. ഇതാണ് കൊടുക്കുന്നത് അവർക്ക്. ഇതാണ് കൊണിയൂറുകൾക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളുടെ ആഫ്രിക്കൻസിന് ഇട്ട് കൊടുക്കുന്ന ഇതാണ് ആഫ്രിക്കൻസിന് ഇട്ട് കൊടുക്കുന്ന കാണിച്ചു തരുന്നു. ഇതാണ് ആഫ്രിക്കൻസിന് കൊടുക്കുന്ന ഇതിനെക്കാട്ടും കുറച്ച് ചെറുതാണ്, കണ്ട. മറ്റേ ഇത്തിരി വലുതായിരുന്നു.